കേരളത്തിൽ ഇന്ധനവില സർവകാല റെക്കോർഡിലേക്ക് എത്തിയിരിക്കുകയാണ്. 54 പൈസയുമാണ് കൂട്ടിയത്. അപ്പോൾ ഇനി നമുക്ക് പ്രധാനപ്പെട്ട നഗരങ്ങളിലെ ഇന്നത്തെ വില എങ്ങനെയാണ് എന്ന് നോക്കാം. ആദ്യം നമുക്ക് തിരുവനന്തപുരത്തേക്ക് പോകാം. തിരുവനന്തപുരത്ത് പെട്രോളിന്റെ വില ഇങ്ങനെയാണ്, 116 രൂപ 32 പൈസ. ഡീസലിന് 103 രൂപ 10 പൈസ. കൊച്ചിയിലേക്ക് വന്നാൽ പെട്രോളിന് 114 രൂപ 20 പൈസ, ഡീസലിന് 101 രൂപ 11 പൈസ. ഇനി കോഴിക്കോട്ടത്തെ വില ഇങ്ങനെയാണ്, 114 രൂപ 49 പൈസ, ഡീസലിന് 101 രൂപ 42 പൈസ. അങ്ങനെ 16 ദിവസത്തിനിടെ പെട്രോളിന് ഏതാണ്ട് 10 രൂപ 1 പൈസയാണ് കൂടിയത്, ഡീസലിന് 9 രൂപ 67 പൈസയും. രണ്ടും കൂടി ഏകദേശം 10-10 എന്ന് തന്നെ നമുക്ക് പറയാം. 10 രൂപയുടെ ഒരു വ്യത്യാസമാണ് ഉണ്ടായിരിക്കുന്നത്. ഒരുപാട് സന്ദേശങ്ങൾ പ്രേക്ഷകരുടെ ഇതുമായി ബന്ധപ്പെട്ട് വരുന്നുണ്ട്. അതിൽ ഒരു രസമായി തോന്നിയ ഒന്ന് ഹനീഫയാണ്. അദ്ദേഹം പറയുന്നത് മുമ്പ് ജോലിക്ക് പോകാൻ വേണ്ടിയാണ് പെട്രോൾ അടിച്ചിരുന്നത്, ഇപ്പോൾ പെട്രോൾ അടിക്കാൻ വേണ്ടിയാണ് ജോലിക്ക് പോകുന്നതെന്ന്. ഒരുപാട് സന്ദേശങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് വരുന്നുണ്ട്. നമുക്ക് കൂടുതൽ വിവരങ്ങൾക്കായി അഭിലാഷിലേക്ക് പോകാം. അഭിലാഷ്, ഇന്നലെ ഇപ്പോൾ ധനമന്ത്രി പറയുന്നുണ്ടായിരുന്നു ഈ GST നഷ്ടപരിഹാര തുക കേന്ദ്രത്തിൽ നിന്ന് കിട്ടുന്നില്ല, ധനസഹായം കിട്ടുന്നില്ല, ഇവിടെ തന്നെ വലിയ ബുദ്ധിമുട്ടിലാണ് പോകുന്നത്, പിന്നെ ഞങ്ങൾ നികുതി കുറയ്ക്കാൻ എന്തായാലും പോകുന്നുണ്ടെന്ന്. കേന്ദ്രത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ പാർലമെന്റിലാകട്ടെ ഒരു ചർച്ചയ്ക്ക് പോലുമുള്ള സാധ്യത അവിടെ ഇല്ല, അതും നിരസിച്ചിരിക്കുകയാണ്. അപ്പോൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു ഇടപെടൽ ഈ ഘട്ടത്തിൽ പ്രതീക്ഷിക്കുന്നില്ല. അപ്പോൾ എന്താണ് ഇനി സംഭവിക്കാൻ പോകുന്നത്? ശാലിനി, വിലവർദ്ധനവ് തുടരുമെന്ന് തന്നെയാണ് നമ്മൾ തൽക്കാലം പ്രതീക്ഷിക്കേണ്ടത്. കാരണം നേരത്തെ തന്നെ എണ്ണക്കമ്പനികൾ അവരുടെ കണക്കനുസരിച്ച് ഏകദേശം ഒരു 14 രൂപയെങ്കിലും ലിറ്ററിന് വർദ്ധിപ്പിക്കണം ഡീസലിനും പെട്രോളിനും എന്നതായിരുന്നു ഈ UP തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള അവരുടെ കണക്ക്. പ്രത്യേകിച്ചും യുക്രൈൻ യുദ്ധത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് ആ കണക്ക് തയ്യാറാക്കിയത്. അതിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നത് എന്ന് വേണം നമ്മളിപ്പോൾ മനസ്സിലാക്കുവാൻ. കാരണം ഇപ്പോൾ 10 രൂപയ്ക്ക് മുകളിൽ ആ വർധനവുണ്ടായി. ഒരുപക്ഷെ ഒരു 3 രൂപയെങ്കിലും വരും ദിവസങ്ങളിൽ ഈ 80 പൈസ 90 പൈസ കണക്കിൽ വർദ്ധിപ്പിച്ച് ഒരു 3 രൂപ കൂടിയെങ്കിലും വർദ്ധിക്കാൻ തന്നെയാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സാധ്യത. ഇന്നലെ ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ പാർലമെന്റിൽ വെച്ച് അടിയന്തരമായി ധനകാര്യ വകുപ്പിലെ ചില മുതിർന്ന ഉദ്യോഗസ്ഥരുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഏറ്റവും പ്രധാനമായി ചർച്ചയായതും ഈ ഇന്ധനവില തന്നെയായിരുന്നു. ഇത് സാമ്പത്തിക മേഖലയിൽ ഉണ്ടാക്കുന്ന ആഘാതങ്ങൾ സംബന്ധിച്ചൊരു ചർച്ച വളരെ വിശദമായി നടന്നുവെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഒരുപക്ഷെ കേന്ദ്ര സർക്കാരിൻ്റെ ഒരു ഇടപെടൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. കാരണം സർക്കാരിനെ സംബന്ധിച്ചോളം വരുമാനം ലഭിക്കുന്ന ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് വില കുറയ്ക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കണമെന്നില്ല. പക്ഷേ അതോടൊപ്പം തന്നെ കുറഞ്ഞ വിലയ്ക്ക് ഇന്ധനം ലഭിക്കുവാനുള്ളൊരു നീക്കം വീണ്ടും വളരെ സജീവമായി തന്നെ കേന്ദ്ര സർക്കാർ നടത്തുന്നുണ്ട്. റഷ്യയിൽ നിന്ന് 30% വില കുറഞ്ഞ ക്രൂഡ് ഓയിൽ വാങ്ങി തുടങ്ങി. എണ്ണ കമ്പനികൾ അവർക്ക് അത് ലഭിച്ചു തുടങ്ങി. ഒരുപക്ഷെ കൂടുതൽ എണ്ണ റഷ്യയിൽ നിന്നും എത്തുവാനുള്ള ഒരു സാഹചര്യമുണ്ട്. അങ്ങനെ വന്നാൽ ഒരു വിലക്കുറവിനെക്കുറിച്ച് ആലോചിക്കാം. അതിനപ്പുറത്തേക്ക് തൽക്കാലത്തേക്ക് ഒരു വില കുറയ്ക്കുവാൻ കേന്ദ്ര സർക്കാരും എണ്ണ കമ്പനികളും തയ്യാറാകും എന്ന് നമ്മൾ ഇപ്പോൾ കരുതുക വയ്യ. ഇനി സംസ്ഥാന സർക്കാരിൻ്റെതാണ്. ഇന്നലെ തന്നെ ധനമന്ത്രി വ്യക്തമാക്കിയപ്പോൾ 10 രൂപ ഈ കഴിഞ്ഞ 2 ആഴ്ച കൊണ്ട് ഡീസലിനും പെട്രോളിനും കൂടിയാൽ ആനുപാതികമായ രീതിയിൽ അതിൻ്റെ ഒരു ഷെയർ സംസ്ഥാന സർക്കാരുമുണ്ട്. പക്ഷേ സംസ്ഥാന സർക്കാരും അക്കാര്യത്തിൽ ഒരു വാറ്റിലൊരു ഇളവ് വരുത്തിക്കൊണ്ട് ഏതെങ്കിലും തരത്തിൽ ആശ്വാസം നൽകാൻ തയ്യാറല്ല എന്ന് സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. കാരണം കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കുന്ന വിഹിതം ലഭിക്കുന്നില്ല. അപ്പോഴാണ് അപ്രതീക്ഷിതമായി ഇന്ധനവില വർധനയിലൂടെ അധിക വരുമാനം ലഭിക്കുന്നത്. അത് വേണ്ട എന്ന് വയ്ക്കുവാൻ സംസ്ഥാന സർക്കാരും തയ്യാറാകില്ല എന്നാണ് കെ എൻ ബാലഗോപാലിൻ്റെ വാക്കുകളിൽ വ്യക്തമാക്കുന്നത്. അതായത് രണ്ട് സർക്കാരുകളും ഇക്കാര്യത്തിൽ ഒരേ നിലപാടാണ്. പരമാവധി വരുമാനം തങ്ങൾക്ക് വേണം എന്ന് തന്നെയാണ് സർക്കാരുകൾ ആഗ്രഹിക്കുന്നത്. അത് ജനത്തെ പരമാവധി പിഴിഞ്ഞുകൊണ്ടായെങ്കിൽ അങ്ങനെ എന്ന രീതിയിലേക്ക്. അതുകൊണ്ട് ഒരു തരത്തിൽ ഒരു കുറവ് ഉടൻ ഉണ്ടാകും എന്ന് നമ്മൾ കരുതുക വയ്യ. പക്ഷേ ഇതിനൊരു ആഘാതം വലിയ തോതിൽ വിപണിയിൽ അനുഭവപ്പെട്ടു. നമുക്കറിയാം ഈ ഓട്ടോ ടാക്സി നിരക്കുകൾ വർദ്ധിപ്പിച്ചു, ബസ് ചാർജ് വർധന നടപ്പാക്കുന്നു. അതോടൊപ്പം തന്നെ ചരക്ക് കൂലിയിൽ വലിയ തോതിൽ വർധനമുണ്ട്. കാരണം മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും പൂർണ്ണമായും അവശ്യ സാധനങ്ങളെ ആശ്രയിക്കുന്ന കേരളത്തിൽ ഈ പ്രത്യേകിച്ചും കോയമ്പത്തൂരിൽ നിന്ന് അല്ലെങ്കിൽ തമിഴ്നാട്ടിലെ അടക്കമുള്ള പ്രധാനപ്പെട്ട പച്ചക്കറി മാർക്കറ്റുകളിൽ നിന്ന് വരുന്ന ഓരോ ലോഡിനും ഏകദേശം 3000-2000 രൂപയുടെ വർധന ഇപ്പോൾ തന്നെ ഉണ്ടായിട്ടുണ്ട്. അത് വലിയ തോതിൽ വിപണി ഇപ്പോൾ തന്നെ പ്രതിഫലിച്ചു തുടങ്ങി. ഒരുപക്ഷെ വരും ദിവസങ്ങളിൽ കേരളം കണ്ടിട്ടില്ലാത്ത അതിരൂക്ഷമായ ഒരു വിലക്കയറ്റത്തിലേക്ക് സംസ്ഥാനം പോകാനുള്ള ഒരു സാധ്യതയുണ്ട്. സംസ്ഥാന സർക്കാരിൻ്റെ സിവിൽ സപ്ലൈസ് അടക്കം തന്നെ ചില ഇടപെടലുകൾ നടത്തും, ന്യായവിലയ്ക്ക് സാധനങ്ങൾ എത്തിക്കുമെന്നൊക്കെ കഴിഞ്ഞ ദിവസവും മന്ത്രി വ്യക്തമാക്കുന്നുണ്ടെങ്കിൽ പോലും അത് എത്രത്തോളം സാധ്യമാണെന്ന് നമുക്കെല്ലാം അനുഭവത്തിന് പശ്ചാത്തലത്തിൽ തന്നെ അറിയാൻ കഴിയും. അതുകൊണ്ട് ഒരു അതിരൂക്ഷമായ ഒരു വിലക്കയറ്റത്തിലേക്ക് സംസ്ഥാനം പോവുകയാണ്. ഒരുപക്ഷെ അടുത്ത ആഴ്ച ഈ വിഷു ഈസ്റ്റർ സമയത്തേക്ക് വലിയ തോതിലൊരു വിലക്കയറ്റം ആവശ്യ സാധനങ്ങൾക്ക് ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട്. അത്രത്തോളം ചരക്ക് കൂലിയിൽ ഒരു വർധനമുണ്ടായിട്ടുണ്ട്. ദിനം പ്രതി ലോറിക്കാരടക്കം തന്നെ നിരക്ക് വർദ്ധിപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. സ്വാഭാവികമായിട്ടും അത് ഉൽപ്പന്നത്തിൻ്റെ വിലയെ തന്നെ പ്രതിഫലിക്കും. അത്തരത്തിലൊരു വലിയ വിലക്കയറ്റത്തിലേക്ക് കേരളം പോവുകയാണ്. അതിൻ്റെ സൂചനകൾ ഇപ്പോൾ തന്നെ വിപണിയിൽ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ശാലിനി.